ഹലോ, ഇവനെ കണ്ടോ? ഇവനാണ് എൻ്റെ പൂച്ചക്കുട്ടികളിൽ വെച്ച് ഏറ്റവും മൂത്തവൻ, തത്തുട്ടിയുടെ മൂത്ത മകൻ. ഇവനെ കുതിര, വെള്ള കുതിര എന്നാണ് പേരിട്ടിരുന്നത്. ഇവനൊരു ഭയങ്കര തടിയനായിരുന്നു കേട്ടോ. ഇവനെല്ലാം വായി നോക്കാൻ പോവുമായിരുന്നു. അങ്ങനെ ഇവൻ പല സ്ഥലത്തും പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്പം 4 ദിവസമായിട്ട് അവനൊട്ടും സുഖമില്ല. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവൻ്റെ അച്ഛൻ കറുമ്പനല്ലേ? കറുമ്പൻ വന്ന പോലെ അസുഖമാണെന്ന് തോന്നുന്നു. കറുമ്പൻ പക്ഷെ ഊണ്ടൊക്കെ ഒരുപാടുണ്ടായിരുന്നു, അതൊക്കെ പുറത്തായിരുന്നു. പക്ഷെ കറുമ്പൻ അവസാനം കൊണ്ടുപോകുമ്പോൾ കറുമ്പൻ്റെ ഈ വെട്ടിപ്പിറലില്ലേ, ഈ വെട്ടിപ്പിറൽ എന്നല്ല ഇതിന് പറയുന്നത്, സ്പൈനൽ കോഡിൻ്റെ ഈ എല്ലിങ്ങനെ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അതുപോലെ അവനെ നിൽക്കുന്നു. അപ്പോൾ ഡോക്ടർ ഒന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നാൽ പിന്നെ രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞ്. ഇവനിപ്പോൾ ഒരു തുള്ളി പിന്നെ വെയിറ്റ് ഇല്ല കേട്ടോ. ഒന്നും അങ്ങനെ കഴിക്കുന്നുമില്ല. ഞാൻ കട്ട്ബെല്ലും മറ്റു മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അവിടെ കൊണ്ടുവന്നാലും ഇതൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. കണ്ട് അവൻ കിടന്നു. അവനൊട്ടും വയ്യായിട്ട് അവന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണേ, എൻ്റെ വെള്ളക്കുതിരയ്ക്ക് വേണ്ടി. അയ്യോ, എന്ത് നോക്കും അവനെ. എൻ്റെ കുഞ്ഞ് ഇങ്ങനെ ഒരു സങ്കടമില്ല, എന്ത് ചെയ്യും? എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളോ വേറെ കാര്യങ്ങളൊന്നും നോക്കാൻ എനിക്ക് സമയമില്ല. എൻ്റെ ഈ കുട്ടികളുടെ കാര്യങ്ങളാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവനൊന്ന് 3 നേരം കഡ്വെല്ലും ഹൈപ്രീം ഹിംപ്രീം എന്നാണ് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്, അതും കൊടുക്കുന്നുണ്ട്. എനിക്കറിഞ്ഞൂടെ എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇനി ഇത് ആരെങ്കിലും എറിഞ്ഞോ എന്ത് ഉപദ്രവിച്ചോ എന്നറിഞ്ഞൂടെ. കാര്യം പല വീടുകളിലുമൊക്കെ പോയി കിടന്ന് അവിടുത്തെ പൂച്ചകളെയൊക്കെ പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യുന്നവർ അയൽവക്കാരൊക്കെ വന്ന് പറഞ്ഞായിരുന്നു ഇവൻ ഇവിടെയൊക്കെ ഭയങ്കര ശല്യമാണെന്ന് പറഞ്ഞു. പിന്നെ എന്നെ പേടിച്ചിട്ടാണ് ഒന്നും ചെയ്തെന്ന് പറയാത്തത്. എന്താണെന്ന് അറിഞ്ഞൂടെ. ഇപ്പം 3-4 ദിവസമായിട്ട് ഈ കുട്ടി ഇവിടെ ഉണ്ട്, എങ്ങും പോകുന്നില്ല. വെളിയിൽ ദൂരം അവൻ്റെ 2 പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമേ പോകുന്നുള്ളൂ. അവന് ഒറ്റയ്ക്ക് ഇത്തിരി മീൻ കൊടുക്കാമെന്ന് വെച്ചാൽ ഇവിടെ സമ്മതിക്കില്ല. നെയ് ബാക്കിയുള്ളവർ, നമ്മൾ മീൻ എടുക്കുമ്പോൾ അവർക്കറിയാം. എന്നാലും ഞാൻ ഇന്നൊരു മീൻ അവന് ഫ്രീസറി അല്ല ഫ്രിഡ്ജിൽ ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ കൊടുക്കാനും പറ്റില്ലല്ലോ. എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പതുക്കെ വെട്ടിയൊക്കെ പിന്നെയാണ് കൊടുക്കാൻ പറ്റുന്നത്. എനിക്കറിഞ്ഞൂടെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എന്ത് ചെയ്യുമെന്ന് പറയാം. പിണ്ട പ്രാണികളെ വളർത്തിയിട്ടും അതും നമുക്കൊരു ദുഃഖമായി തീരുകയാണ്. അവർ എന്താണ് അവരുടെ അസുഖം അവർക്ക് പറയാനും പറ്റുന്നില്ല, നമ്മൾക്കൊട്ട് ചെയ്യാനും പറ്റുന്നില്ല. ഈ ഹോസ്പിറ്റലിലൊക്കെ പോയാൽ അവർ മനുഷ്യരെ നോക്കുന്ന ഡോക്ടർമാർ തന്നെ നേരെ ചൊവ്വയെ നോക്കുമല്ലോ, പിന്നെ ഞാനിനി മൃഗങ്ങളാണ് നോക്കുന്നത്. എനിക്ക് അങ്ങനെയുള്ള മൃഗ ഡോക്ടർമാരെയൊന്നും എനിക്ക് വിശ്വാസമില്ല. ഒരിക്കൽ ഞാൻ പറയാം, എൻ്റെ ആദ്യത്തെ അവനില്ലേ, എൻ്റെ ഇവരുടെ അച്ഛൻ കറുമ്പൻ, അവനെ ഞാൻ അവൻ്റെ ഫോട്ടോയാണ് എൻ്റെ മൈക്ക് ടെൻസിൽ DP ആയിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവനെ കൊണ്ടുവന്ന് ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ വെറ്ററിനറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവരൊരു മരുന്ന് തന്നു. ആ മരുന്ന് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെന്ന് 2-3 ദിവസം കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോൻ പറയുന്നത്, അമ്മ ഇത് പൂച്ചയ്ക്ക് കൊടുത്തുവിടാൻ നോക്കിയപ്പോൾ എഴുതിയിരിക്കുന്നത് എല്ലാ മൃഗങ്ങൾക്കും കൊടുക്കാം പൂച്ചയ്ക്ക് ഒഴിച്ചെന്ന്. എന്ത് ഡോക്ടറാണെന്ന് ആലോചിച്ച് നോക്കണേ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ഡോക്ടർമാരെയൊക്കെ പിടിച്ച് അപ്പോഴും എന്നെ പോലീസിലേൽപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഞാൻ ഒരു പെൺ ഡോക്ടറാണ്, ഞാൻ അവരുടെ എന്ന് പറഞ്ഞ് ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന്. അപ്പം മൃഗസ്യാന്നും പറഞ്ഞ് നിൽക്കുന്നു, ഒന്നും പറയാതെ. അതുപോലെ അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. എന്ത് ചെയ്യുമോ ഉണ്ടോ ഇവൻ്റെ കാര്യം എനിക്കറിഞ്ഞൂടെ. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ എൻ്റെ സുന്ദരനെ കുതിരയ്ക്ക് വേണ്ടി. മോങ്ങണ്ട കണ്ണാ ഉണ്ടാവന്. ഇങ്ങനെയാണ് ഈ സുഖമില്ലാതെ സുഖമായിട്ട് കൂടുമ്പോൾ അവർ നമ്മുടെ അടുത്ത് അടുപ്പം കാണിക്കില്ല എന്ന് പറയും. എൻ്റെ കയ്യിൽ മുഴുവൻ മറ്റേ കടുവയ്ക്കിട്ട മരുന്നിൻ്റെ കറുപ്പ് നിറമാണ്. അവനേതായാലും പുഴുവൊക്കെ മാറി കുഴപ്പമില്ലാതെ വരുന്നു. എല്ലാവരും എൻ്റെ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണേ.